ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ ലോകത്തിൽ ഏതൊരു പദാർത്ഥത്തെ സമ്പാദിച്ചാലും ആ പദാർത്ഥത്തിൽ നിന്നും അല്പമായ സുഖം ലഭിച്ചു എന്ന് വരാം. എന്നാൽ അതിൻ്റെ പിന്നിൽ അനല്പമായ ദുഃഖം ഒളിഞ്ഞിരിക്കുന്നുണ്ടാവും ഏത് പദാർത്ഥത്തിൻ്റെ പിന്നിലും. അതിനാൽ നമ്മൾ ഈ സുഖത്തെയും ദുഃഖത്തെയും വകവയ്ക്കാതെ ശരിയായ സുഖം ഏതാണോ അതിനെ അന്വേഷിക്കേണ്ടതാണ്. അതാണ് നമ്മുടെ പരമമായ ധർമ്മം. സുഖദുഃഖങ്ങൾ വകവയ്ക്കായേ ശരിയാം സുഖം, അതോർത്തിടാതെ സാമഗ്രി വളർത്തുവതനർത്ഥമാം. ഈ ലോകത്തിലെ പദാർത്ഥങ്ങളെ വാരിക്കൂട്ടുക, എന്നാൽ സുഖം ധാരാളം ലഭിക്കാം, അനുഭവിക്കാം എന്ന് കരുതി പലരും വീട് മോടി പിടിപ്പിക്കുന്നു, സുഹൃദ്ബന്ധത്തെ വളർത്തുന്നു, അതുപോലെ സമ്പത്ത് അനധികൃതമായി സമ്പാദിക്കുന്നു. ധനമുണ്ടായാൽ എല്ലാ സുഖങ്ങളും അനുഭവിക്കാം എന്ന് തെറ്റിദ്ധരിക്കുന്നു. എന്നാൽ ധനത്തിൻ്റെ പിന്നിൽ ദുഃഖം കൂടി ഒളിച്ചിരിക്കുന്നു എന്ന പരമസത്യം ഒളിഞ്ഞിരിക്കുന്നു എന്ന സത്യം നാം ബോധിക്കണം. ഉയർന്ന നിലയിൽ വർത്തിക്കുന്ന ജനങ്ങളൊക്കെ പരമസുഖികളാവും. ഉന്നതമായ സ്ഥാനത്ത് വർത്തിക്കുന്നവരും ഉന്നത നിലയിൽ ഇരിക്കുന്ന ആളുകളും പരമസുഖികളാണ് എന്ന് താഴെത്തട്ടിൽ ഇരിക്കുന്നവർ ധരിക്കും. വാസ്തവത്തിൽ ഉന്നത നിലയിലുള്ളവർക്ക് അതിൻ്റേതായ ഭവിഷ്യത്തുക്കൾ ഉണ്ടെന്ന കാര്യം കൂടി നാം ബോധിക്കണം. അതിനാൽ നാം ഈ ലോകത്തിലെ ഭോഗങ്ങളോ വസ്തുക്കളോ എത്ര വാരിക്കൂട്ടിയാലും എത്ര ഉന്നത നിലയിലെത്തിയാലും നമുക്ക് യഥാർത്ഥ സുഖം കൈവരിക്കാൻ സാധിക്കുകയില്ല. യഥാർത്ഥ സുഖം ലഭിക്കണമെങ്കിൽ അത് മനസ്സിൻ്റെ സ്വസ്ഥത കൈവരിച്ച് ആ പരമ കൈവല്യാനുഭൂതി നേടുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥ സുഖം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് കവി പറയുകയാണ്, സുഖദുഃഖങ്ങൾ വകവയ്ക്കായേ ശരിയാം സുഖം, അതോർത്തിടാതെ സാമഗ്രി വളർത്തുവതനർത്ഥമാം. ഈ ലോകത്തിലെ സാമഗ്രികൾ വാരിക്കൂട്ടുന്നത്, യഥാർത്ഥ സുഖം ലഭിക്കുമെന്ന് കരുതുന്നത് അനർത്ഥത്തിന് കാരണമായി ഭവിക്കുന്നതാണ്. അതിനാൽ വസ്തുക്കളെ അല്ല സമ്പാദിക്കേണ്ടത്, മനസ്സിൽ നിറഞ്ഞുകൂടിയിരിക്കുന്ന വസ്തുക്കളോടുള്ള മോഹം ഉപേക്ഷിച്ച് മനസ്സ് ശൂന്യമായി ഇരിക്കുമ്പോൾ അത് ശുദ്ധമാകുന്നു, അത് നിശ്ചലമാകുന്നു, അത് പരമ സത്തയായിരിക്കുന്ന തൻ്റെ ഉറവിടത്തിലേക്ക് തിരിച്ചു പോവുകയും ചെയ്യുന്നു. അപ്പോൾ മാത്രമാണ് യഥാർത്ഥ സുഖം നമുക്ക് അനുഭവിക്കാൻ സാധിക്കുക. അതിനാൽ ഈ പ്രതിശകലം നമ്മൾ എപ്പോഴും മനനം ചെയ്ത് ഓർമ്മിക്കേണ്ടതാണ്. സുഖദുഃഖങ്ങൾ വകവയ്ക്കായേ ശരിയാം സുഖം, അതോർത്തിടാതെ സാമഗ്രി വളർത്തുവതനർത്ഥമാം.